ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വാണിയമ്പാറ ഇകെഎംയുപി സ്കൂളിലെ കിണറും ടാങ്കും ക്ലാസ് മുറികളും ശുചീകരിച്ചു. കേരള സർക്കാരിന്റെ കളിമുറ്റം എന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്തത്. പ്രവർത്തനങ്ങളെക്കുറിച്ച് പാണഞ്ചേരി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മാത്യു നയനാൻ സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, മഹാമാരിയുടെ കാലഘട്ടത്തിൽ നമ്മളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അകലം പാലിച്ചുകൊണ്ട് കൂടുതൽ അടുക്കാൻ നമ്മൾ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ മഹാമാരിയുടെ വ്യാപനം അല്പം ശമിച്ചു തുടങ്ങി. ഈ സാഹചര്യത്തിൽ അടഞ്ഞുകിടന്ന സ്കൂളുകൾ തുറക്കുന്നതിനായി സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു വർഷത്തിലേറെ കാലമായി നമ്മുടെ കുട്ടികൾ സ്കൂളിൽ വരാൻ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തിലേറെയായി സ്കൂൾ മുറ്റവും പരിസരവുമെല്ലാം കാട്ടുപിടിച്ച് കുട്ടികൾക്ക് ക്ലാസ്സിന് യോഗ്യമല്ലാത്ത രൂപത്തിൽ ഇന്നിപ്പോൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാരിൻ്റെ വലിയ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ഈ സമൂഹത്തിലെ എല്ലാ സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരെയും കോർത്തിണക്കിക്കൊണ്ട് കുട്ടികൾ പഠിക്കട്ടെ, അവർക്കായി നമ്മൾക്ക് കളിമുറ്റം ഒരുക്കാം എന്ന വലിയ ഒരു സന്ദേശം സർക്കാർ പൊതുജന മധ്യത്തിൽ വച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ഈ സമൂഹത്തിലെ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള എല്ലാ സംഘടനകളും ഈ പ്രവൃത്തിയിൽ വ്യാപൃതരായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വാണിയമ്പാറ ഇകെഎംയു സ്കൂളിൻ്റെ പരിസരവും ക്ലാസ് മുറിയും അതുപോലെ തന്നെ കുട്ടികളുടെ പ്രവർത്തിക്കുന്ന എല്ലാ പ്രദേശങ്ങളും ശുചീകരിക്കുന്നതിനാവശ്യമായ ഇടപെടൽ വാണിയമ്പാറ പ്രദേശത്തെ ഡിവൈഎഫ്ഐയുടെ കുട്ടികൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വാണിയമ്പാറ സ്കൂളിൻ്റെ ഒന്നര വർഷക്കാലമായി കണ്ടാൽ നമ്മൾക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ കാടുകയറിക്കിടന്ന കിണറും പരിസരവും നന്നേ വൃത്തിയാക്കി. ബാത്റൂമും അതേപോലെ തന്നെ വാട്ടർ ടാങ്കും എല്ലാം ഇപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞു. ക്ലാസ് റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, പണി പൂർത്തീകരിച്ചിട്ടില്ല. ഇന്നും നാളെയുമായി ഏകദേശം ഈ വാണിയമ്പാറ സ്കൂളിൻ്റെ പരിസരവും ക്ലാസ് റൂമുകളും എല്ലാം വിവിധ സംഘടനകൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു, പൂർത്തീകരിക്കും. അതിനൊപ്പം നല്ല മാതൃകാപരമായി തന്നെ ഡിവൈഎഫ്ഐയും ഈ പണിയിൽ, ഈ സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ഈ പണിയിൽ അവരും പങ്കുചേർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പണിക്ക് ഇവിടെ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നത് CI2 അതേപോലെ തന്നെ ഈ സ്കൂളിൻ്റെ തന്നെ PTA പ്രസിഡൻ്റായിട്ട് രമേഷ് ഉണ്ട്. അതേപോലെ തന്നെ മുൻ പഞ്ചായത്ത് മെമ്പർ KK രാധാകൃഷ്ണനുണ്ട്. അതേപോലെ തന്നെ നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള KK രമേഷ്, മുൻ പഞ്ചായത്ത് മെമ്പർ NK വിജയൻകുട്ടി, DYFI നേതാവായിട്ടുള്ള സിജോ, ബഷീർ, മുജീബ്, ശിവൻ, അങ്ങനെ ഒട്ടനവധി പ്രദേശത്തെ പാർട്ടിയുടെ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നവർ